ప్రభు అయిన దేవుని పేరట ప్రత్యేకమైన వందనాలు తెలియజేస్తూ ఉన్నాము. കൂടിയവർക്ക് ഏവർക്കും കർത്താവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. దేవుని మహాకృపను బట్టి దేవుడు మనల్ని ప్రేమించి ఇచ్చిన ఈ శుభ దినములో తరుణములో ప్రభువుకు రావలసిన మహిమ మనము ఆపాదిద్దాము. കർത്താവ് നമ്മെ സ്നേഹിച്ച് നമുക്ക് നൽകിയ ഈ നല്ല അവസരത്തിൽ നാം കർത്താവിന്റെ സ്തുതികളെയും സ്തോത്രങ്ങളെയും കൊണ്ടുവരാം. మన దిన ధ్యానం కొరకై రాజుల మొదటి గ్రంథం 2వ అధ్యాయం 4వ వచనాన్ని చదువుకుందాం. നമ്മുടെ ധ്യാനത്തിനായി രാജാക്കന്മാരുടെ 1ാം പുസ്തകം 2ാം അധ്യായം 4ാം വാക്യം നാം വായിക്കാം. అప్పుడు నీ పిల్లలు తమ ప్రవర్తన విషయములో జాగ్రత్తగా నుండి నా ఎదుట తమ పూర్ణ హృదయముతోనూ పూర్ణ మనసుతోనూ సత్యమును అనుసరించి నడుచుకుని ఎడల ఇశ్రాయేలీల రాజ్య సింహాసనం మీద ఆసీనుడగు ఒకడు నీకు ఉండక మానడని యెహోవా నన్ను గూర్చి ప్రమాణము చేసిన మాటను స్థిరపరచును. നിന്റെ മക്കൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്റെ മുൻപാകെ സത്യമായും നടന്ന് തങ്ങളുടെ വഴി സൂക്ഷിച്ചാൽ ഇസ്രായേലിന്റെ രാജ്യസിംഹാസനത്തിൽ ഇരിപ്പാൻ ഒരു പുരുഷനും നിനക്കില്ലാതെ പോകയില്ല എന്ന് യഹോവ എന്നോട് അരുളിച്ചെയ്തു. చదవబడిన లేఖనం కొరకై ప్రార్థన చేసి వాక్యాన్ని ధ్యానించాం. വായിച്ച വേദഭാഗത്തെ നാം പ്രാർത്ഥനയോട് ചിന്തിക്കാം. జీవాధిపతి అయిన మా దేవ, ఘనుడవైన మా ప్రియ ప్రభువా, మీ ఘననామానికి వందనములు, స్తుతులు, స్తోత్రములు చెల్లిస్తున్నాం. ജീവാധിപതിയായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ വിലയേറിയ നാമത്തിന് സ്തുതിയും സ്തോത്രവും കൊണ്ടുവരുന്നു. మమ్మల్ని ఎంతో ఎక్కువగా ప్రేమించి కృపతో జ్ఞాపకం చేసుకొని దినదినము అనుదినము ఆదుకొని కాపాడుచున్న మా ప్రభువా, మీకు స్తోత్రములు. ഞങ്ങളെ ഓരോ ദിവസവും കാത്ത് രക്ഷിച്ച് ഓരോ നാളുകളും വേണ്ടി നന്മകളെ തന്ന് നടത്തുന്ന സ്തോത്രം. మమ్మను ప్రేమించారు, మిమ్మును సేవించి మహిమపరిచే భాగ్యం మీరు మాకు ప్రసాదింపచేశారు, అందుకై స్తోత్రములు. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് അങ്ങേ സ്നേഹിക്കുവാനും സേവിക്കുവാനുമുള്ള ഭാഗ്യം നൽകിയതിന് അങ്ങ് സ്തുതിക്കുന്നു. ఏ యోగ్యత లేకపోయినా మమ్మను మీరు కరుణించి మీ కృపతో జ్ఞాపకం చేసుకొని మా పక్షంగా చేసిన ప్రతి మేలును బట్టి స్తుతిస్తూ ఉన్నాం. ഏതൊരു വിധമായ യോഗ്യതയും ഇല്ലാതെ ഞങ്ങളെ കരുണ ചെയ്ത് ഞങ്ങളെ സൂക്ഷിച്ച് ഇത്ര വലിയ ഭാഗ്യം നൽകിയതിനായി അങ്ങേ സ്തുതിക്കുന്നു. మీ పిల్లలుగా చదువుకున్న వాక్య భాగము నుండి కొంత వాక్యాన్ని ధ్యానము చేయనయుంటుండగా మాతో మాట్లాడమని కోరుచు, അങ്ങയുടെ മക്കളായ ഞങ്ങൾ അങ്ങയുടെ വചനത്തിൽ നിന്നും ചിന്തിക്കുമ്പോൾ ഞങ്ങളോട് സംസാരിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് యేసు క్రీస్తు నామమున వేడుచు ఉన్నాము తండ్రి, യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്നു പിതാവേ, ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, మనం ఈ భాగాన్ని చాలా దినాలుగా ధ్యానం చేస్తూ వస్తున్నాము. പ്രിയമുള്ളവരെ, നാം ഈ ഭാഗത്തിൽ നിന്നും ഒത്തിരി നാളുകളായി നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. దావీదునకు మరణకాలము సమీపించినప్పుడు తన కుమారుడైన సొలొమోనుకు ఇచ్చిన ఆజ్ఞను మనము జ్ఞాపకం చేసుకుంటున్నాం. ദാവീദിന്റെ മരണനാളുകൾ സമീപിച്ചപ്പോൾ തന്റെ മകനോട് കൂടെ പറഞ്ഞു കൊടുത്ത കൽപ്പനകളെ കുറിച്ച് നാം വായിച്ചു. అయితే గత వర్తమానములో ఈ 4వ వచనం చివరి భాగములో యెహోవా నన్ను గూర్చి ప్రమాణము చేసిన మాటను స్థిరపరచుము అని సొలొమోనును తండ్రి అయిన దావీదు వేడుకొనినట్లు మనము గుర్తిస్తున్నాం. ശലോമോന്റെ പിതാവായ ദാവീദ് തന്നോട് കൂടെ കർത്താവ് പറഞ്ഞ വാക്കുകളെ കർത്താവ് നിറവേറ്റിയ കാര്യത്തെ കുറിച്ച് പറഞ്ഞത് നാം ചിന്തിച്ചു. ఎందుకంటే తండ్రి కోరినట్టు కుమారుడు నడచినట్లయితే ఇశ్రాయేలీల రాజ్య సింహాసనం మీద ఆసీనుడగు ఒకడు నీకు ఉండక మానడని యెహోవా నన్ను గూర్చి ప్రమాణము చేసిన మాట స్థిరపరచును. കർത്താവ് എന്നോട് കൂടെ പറഞ്ഞ കാര്യങ്ങൾ കർത്താവ് തീർച്ചയായും സ്ഥിരമാക്കും എന്നുള്ള കാര്യത്തെ തന്റെ മകനായ സൊലൊമോനോട് പറഞ്ഞു കൊടുത്തു. దేవుడు మానవులకు ప్రమాణము చేసిన మాట, మానవుడు దేవునితో ప్రమాణము చేసిన సందర్భం, అలాగే మానవులు మానవులతో చేసిన ప్రమాణాలను గురించి బైబిల్ గ్రంథం చాలా స్పష్టంగా వ్రాయబడింది. കർത്താവ് മനുഷ്യനോട് ചെയ്ത ഉടമ്പടി, മനുഷ്യനോട് ചെയ്ത ഉടമ്പടി, മനുഷ്യൻ കർത്താവോട് കൂടെ ചെയ്ത ഉടമ്പടി, ഇതുപോലുള്ള കാര്യങ്ങൾ വചനത്തിൽ നാം വായിച്ചു ചിന്തിച്ചു.
ఎవరెవరు ఎలాగున ప్రమాణము చేశారో ప్రభువు చేసిన ప్రమాణమును గూర్చిన విషయాలు గత వర్తమానం మీతో പങ്കുവെക്കോവడం జరిగింది. ആരെല്ലാം ഏത് വിധമായ ഉടമ്പടി ചെയ്തു എന്നുള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങളെ കഴിഞ്ഞ ആഴ്ചത്തെ പഠനത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് സഹായിച്ചു. దేవుడు నాకు ప్రమాణము చేశాడు, సింహాసనం మీద కూర్చుండబెడతానని చెప్పిన ఆ మాట ఎక్కడ వ్రాయబడిందంటే 89వ కీర్తన 4వ చరణంలో వ్రాయబడింది. ഇങ്ങനെ കർത്താവ് പറഞ്ഞ വാക്യം എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കേട്ടാൽ 89ാം സംഗീതം അതിന്റെ 4ാം വാക്യത്തിൽ നാം കാണുന്നു. 89:4లో తరతరములకు నీ సింహాసనమును స్థాపించదనని చెప్పి నా సేవకుడైన దావీదుతో ప్రమాణము చేసి ఉన్నాను అన్నాడు. നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും, നിന്റെ సింహాసనത്തെ తలమురయోളം ఉറപ്പിക്കും എന്ന് దావీదోడు కూడా പറയുന്നു. చూసారా, దేవుడు దావీదుకు ఏమని ప్రమాణం చేశాడట? తరతరములకు నీ సింహాసనమును స్థాపిస్తా అని చెప్పి ప్రమాణం చేశాడు. കർത്താവ് എന്തെന്ന് അവനോട് പറയുന്നത് കേട്ടാൽ നിന്റെ തലമുറത്തോറും നിന്റെ సింహాసనത്തെ స్థిరപ്പെടുത്തും, స్థాപിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ఆ సంగతే లూకా వ్రాసిన సువార్తలో మనము కొంత తేటగా వినవచ్చు. ഇതിനെ തുടർന്ന് നാം ലൂക്കാ സുവിശേഷത്തിൽ വായിക്കുമ്പോഴും കാണുവാൻ സാധിക്കും. అక్కడ వ్రాయబడిన మాట మనము ఆలోచన చేసినప్పుడు లూకా సువార్త మొదటి అధ్యాయం അവിടെ നാം രേഖപ്പെടുത്തിയത് ലൂക്കാ സുവിശേഷം 1-ാം അധ്യായത്തിൽ കാണുന്നു 33ാം വചനം. 33ാം వాక్యం లేక 32, 33. ఆయన గొప్పవాడై సర్వోన్నతుని కుమారుడు అనబడును, ప్రభువైన దేవుడు ఆయన తండ్రి అయిన దావీదు సింహాసనమును ఆయనకిచ్చును, ఆయన యాకోబు వంశస్థులను యుగయుగములు ఏలును, ఆయన రాజ్యము అంతము లేనిదయుండునని ఆమెతో చెప్పెను. അവൻ വലിയവൻ, അവന്റെ സിംഹാസനം തലമുറതോറും ഇരിക്കുമെന്നുള്ള കാര്യത്തെ അവൻ പറഞ്ഞു എന്ന് 32, 33 വാക്യത്തിൽ നാം വായിക്കുന്നു. దావీదు సింహాసనము ఆయనకిచ్చును అన్నాడు. చూసారా, ఆ సింహాసనం తరతరములుండును అని ఆ మాట ఎక్కడి వరకు వచ్చిందో మనకు అర్థం కావాలి. ദാവീദിന്റെ സിംഹാസനം തനിക്ക് നൽകും എന്ന് പറഞ്ഞു. അത് എത്രത്തോളം കൊടുത്തു എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നില്ല. అక్కడ నుండి యాకోబు వంశస్థులను ఆయన యుగయుగములు ఏలును, ఆయన రాజ్యము అంతము లేనిదై ఉండును అన్నాడు. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല, അവന്റെ സിംഹാസനം തലമുറത്തോറും ഇരിക്കുമെന്നുള്ള കാര്യം കർത്താവ് പറഞ്ഞതുപോലെ നടന്നു. కాబట్టి ప్రభునందు ప్రియులారా, దైవ లేఖనములో వ్రాయబడిన వాస్తవికతను మనము తేటగా గుర్తించాలి. അതുകൊണ്ട് കർത്താവിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യത്തെ നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാകുന്നു. ఎలా ప్రమాణం చేశాడు ఆయన? 89వ కీర్తన 37వ చరణం. എങ്ങനെ കർത്താവ് പ്രമാണം ചെയ്യുന്നുള്ള കാര്യം 79ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. నా పరిశుద్ధత తోడని నేను ప్రమాణము చేసి తిని, దావీదుతో నేను అబద్ధమాడను. നിന്റെ വിശുദ്ധതയിൽ നിന്ന് നീ ഉറപ്പിച്ചു, ദാവീദോട് കൂടെ നീ കള്ളം പറയുകയില്ല എന്ന് നമ്മോട് വായിക്കുന്നു. కనుక పరిశుద్ధతతోనని నేను ప్రమాణం చేశాను. ఆయన ప్రమాణములు ఎప్పుడు పరిశుద్ధత అనేది ఉంటుంది. ఆయన ప్రమాణము చేసితే ఆయన మాట తప్పడు, అబద్ధమాడడు. അവൻ വിശുദ്ധത്തോടു കൂടെ പ്രമാണം ചെയ്തു, തന്റെ വാക്കുകൾ ഒരിക്കലും തെറ്റിപ്പോകുകയില്ല. కనుక ప్రభు ప్రమాణము చేస్తే ఆ ప్రమాణము నిత్యము ఆయన జ్ఞాపకము చేసుకుంటాడని 105వ కీర్తన 9లో మనము చూడగలం. അത് മാത്രമല്ല, കർത്താവ് ഒരു മനുഷ്യനോട് കൂടെ ഉടമ്പടി ചെയ്താൽ അത് ഒരിക്കലും അതിൽ നിന്ന് മാറിപ്പോകുകയില്ല എന്ന് നാം 105ാം സങ്കീർത്തനം 9ാം വാക്യത്തിൽ വായിക്കുന്നു. ఇక్కడున్న మాట ఇస్సాకుతో చేసిన ప్రమాణం అని చూస్తాం గాని అసలు దేవుడు ఎప్పుడు ప్రమాణము చేసినా
ఆ ప్రమాణమును నిత్యము ఆయన జ్ఞాపకముంచుకొనును అని వ్రాయబడింది. ഇതിവിടെ ഇരിക്കുന്നത് ഇസഹാക്കിനോട് ചെയ്ത പ്രമാണമായിരുന്നാലും കർത്താവ് എപ്പോൾ പ്രമാണം ചെയ്താലും അത് ഉറച്ചിരിക്കും, തുടർന്നിരിക്കും എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ఆయన ప్రమాణము పరిశుద్ధత తోడని ఉండేది. ఆయన ప్రమాణము సత్య ప్రమాణం అంటాడు 132:12. തന്റെ പ്രമാണത്തെ കുറിച്ച് വായിക്കുമ്പോൾ അത് സത്യപ്രമാണം എന്നുള്ള കാര്യം 132 സങ്കീർത്തനത്തിന്റെ 5 വാക്യം വായിക്കുമ്പോൾ നാം കാണുന്നു. చూడండి, యెహోవా సత్య ప్రమాణము దావీదుతో చేసెను, ఆయన మాట తప్పని వాడు. കർത്താവ് സത്യമായി ദാവീദിനോട് ഉടമ്പടി ചെയ്തു, തന്റെ വാക്കുകൾ ഒരിക്കലും തെറ്റിപ്പോകുന്നില്ല എന്ന് വായിക്കുന്നു. కనుక ఎప్పుడైనా దేవుడు ప్రమాణము చేస్తే అది పరిశుద్ధతతో ప్రమాణం, అది సత్యముతో కూడిన ప్రమాణం, అది എപ്പോഴെല്ലാം మాట తప్పని ప్రమాణం. എപ്പോഴെല്ലാം കർത്താവ് ഉടമ്പടി ചെയ്യുന്നു അത് പരിശുദ്ധമായ ഉടമ്പടി, സത്യമായ ഉടമ്പടി, വാക്ക് തെറ്റിപ്പോകാത്ത ഉടമ്പടിയായിരിക്കുന്നു. కనుక ప్రమాణములు వ్రాయబడినటువంటి సత్యం అదేమిటి అనంటే ఆ ప్రమాణము ఎప్పటికీ నిత్యముగా నిలిచి ఉండేది. ആ ഉടമ്പടിയെ കുറിച്ച് നാം വായിക്കുമ്പോൾ അതിന്റെ ഒരു സത്യം എന്ന് വെച്ചാൽ എപ്പോഴും എന്നേക്കും നിൽക്കുന്ന പ്രമാണമായിരിക്കുന്നു. ప్రమాణం ఎప్పుడు కూడా ఆ జీవముతోడని, ఆ జీవాన్ని పెట్టి మాట్లాడినట్లుగా చూస్తాం. ആ ഉടമ്പടി ജീവനുള്ളതാകുന്നു, എപ്പോഴും ജീവനെ കൊടുത്ത് സംസാരിക്കുന്ന ഉടമ്പടിയായിരിക്കുന്നു. యెషయా గ్రంథం 49:18 చివరి భాగం, నా యెషయా జీవము తోడని ప్రమాణము చేసి ఉన్నానని యెహోవా సెలవిచ్చుచూ ఉన్నాడు. నా జీవము తోడని ప్రమాణం. യെശയ്യാ 49 അധ്യായത്തിന്റെ 18 വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തിൽ നാം വായിക്കുമ്പോൾ എന്റെ പ്രാണനെ കൊടുത്ത് ഞാൻ ഇതിനെ പറയുന്നു എന്ന് യഹോവ അരുളി ചെയ്തു എന്ന് വായിക്കുന്നു. ప్రమాణం అనేది అది నమ్మదగిన దేవుని యొక్క ప్రమాణం, అది దేవుని తోడని ప్రమాణము చేసినట్లుగా చూస్తున్నాం. 65వ కీర్తన, അത് యెషయా గ్రంథం 65:16. യെശയ്യാ 65 അധ്യായത്തിന്റെ 16 വാക്യത്തിൽ വായിക്കുമ്പോൾ കർത്താവ് തന്റെ ജീവനെ കൊടുത്ത് ചെയ്ത പ്രമാണം എന്നല്ല, കർത്താവിന്റെ ജീവനെ കൊടുത്ത് അതിനോട് കൂടെ ചെയ്ത പ്രമാണം എന്ന് നമ്മുടെ കാണുന്നു. చూడండి, అక్కడున్న మాట, దేశములో తనకు ఆశీర్వాదము కలుగనని కోరువాడు నమ్మదగిన దేవుడు, తన్ను ఆశీర్వదింపవలనని కోరుకొనును. దేశములో ప్రమాణము చేయువాడు నమ్మదగిన దేవుని తోడని ప్రమాణము చేయును. నమ్మదగిన దేవుని తోడని ప్రమాణం. അവിടെ വിശ്വസ്തതയുള്ള ദൈവത്തിന്റെ മേൽ പ്രമാണം ചെയ്തു എന്ന് നമ്മുടെ വായിക്കുന്നത്. కనుక ప్రమాణము నమ్మదగిన దేవుని తోడు అని చేసినట్లుగా చూస్తున్నాం. ആ ഉടമ്പടി വിശ്വസ്തതയുള്ള ദൈവത്തോട് ചെയ്യപ്പെട്ട ഉടമ്പടി നാം കാണുന്നു. ఇలాగున ఎన్నో సంగతులు దైవ లేఖనంలో మనము చూస్తాం. ഇതുപോലുള്ള എത്രയോ സംഗതികളെ നാം കർത്താവ് വചനത്തിൽ കാണുന്നു. మరి దేవుడు ప్రమాణము చేసినప్పుడు మనకు దేవుడు చేసే కార్యం, ఆయన రాజ్యం ఇస్తానన్నాడు, ఆయన సింహాసనం ఇస్తానన్నాడు, యుగయుగాలు ఆయనతో సంచరింపజేస్తానన్నాడు. కనుక మనము కూడా దేవునితో ప్రమాణము చేయాలి. കർത്താവ് ഉടമ്പടി ചെയ്യുമ്പോൾ രാജ്യം നൽകാമെന്ന് പറയുന്നു, സിംഹാസനം നൽകാമെന്ന് പറയുന്നു, തലമുറ തോറും കൂടെ ഇരിക്കുമെന്ന് പറയുന്നു. కనుక మనం కూడా ఆయన చేసినట్లే మనము కూడా ప్రమాణము చేయాలి. കർത്താവ് ഉടമ്പടി ചെയ്തതുപോലെ നാമും കർത്താവോട് ഉടമ്പടി ചെയ്യേണ്ടത് ആവശ്യമാണ്. మనము ఆ ప్రమాణం అంటే ఏంటో తెలుసుకొని చేయాలి. ആ ഉടമ്പടി എന്ത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. చూడండి, క్రొత్త నిబంధనలో యేసుక్రీస్తు ప్రభువారు అపోస్తల కార్యం 1:3 പുതിയ നിയമത്തിൽ നാം വരുമ്പോൾ ప్రమాణం అంటే ఏంటో లూకా వ్రాస్తూ చాలా తేటగా చెప్పాడు. കർത്താവ് ചെയ്ത ഉടമ്പടി എന്തെന്നുള്ള കാര്യം
ലൂക്കോസുടെ അപ്പോസ്തലർ പ്രവൃത്തി 1-3 രേഖപ്പെടുത്തുന്നു. ఆయన శ్రమ పడిన తరువాత 40 దినముల వరకు వారికి అగపడుచు దేవుని రాజ్యములను విషయం గురించి బోధించుచు అనేక ప్రమాణములను లేక రుజువులను చూపి వారికి తాను సజీవునిగా കനപ്പറച്ചുകൊനേനു. 40 ദിവസം കഴിഞ്ഞ് കർത്താവ് അവരോടുകൂടെ സഞ്ചരിക്കുമ്പോൾ താൻ ജീവനോട് ഇരിക്കുന്നത് പലവിധമായ കാര്യങ്ങൾ മുഖാന്തരം അവർക്ക് వెళిపెడితేది నాం കാണുന്നു. అనేక ప్రమాణములంటే రుజువులను అనే మాట ఇక్కడ చూస్తాం. അവിടെ പല വിധമായ ദൃഷ്ടാന്തങ്ങൾ നാം അവിടെ വായിക്കുന്നു. కనుక ప్రమాణం అనే దానిలో అది మాట ఇచ్చి నెరవేర్చేది అనేది మనం గుర్తించాలి. പ്രമാണം എന്ന് പറയുമ്പോൾ അതിൽ ഒരു വാക്ക് കൊടുത്ത് ആ വാക്കിനെ സ്ഥിരപ്പെടുത്തി എടുക്കുന്ന ഒരു സ്ഥിതിയായി നാം കാണുന്നു. మరి మనము కూడా ప్రజలతో గాని దేవునితో గాని ప్రమాణము చేసినప్పుడు ఆ ప్రమాణాన్ని మనము నిలువబెట్టుకోవాలి. നാമും ദൈവത്തോടും മനുഷ്യരോടും ചെയ്യുന്ന ഉടമ്പടികളിൽ സ്ഥിരത ഉള്ളവരായി നാം കാണപ്പെടേണ്ടത് ആവശ്യമാകുന്നു. కీర్తనల గ్రంథములో 15వ కీర్తనలో 4వ చరణంలో ఒక మాట ఉన్నది. സങ്കീർത്തനം 15:4 ഒരു വാക്ക് നമ്മുടെ കാണുന്നു. అక్కడ అతని దృష్టికి నీచుడు అసహ్యుడు, అతడు యెహోవాయందు భయభక్తులు గల వారిని సన్మానించును, అతడు ప్రమాణము చేయగా నష్టము కలిగినను మాట తప్పడు. നഷ്ടം ചെയ്തിട്ടും പോലും അവന്റെ വാക്കുകളിൽ അവൻ തെറ്റിപ്പോകുന്നില്ല. అతడు ప్రమాణము చేయగా నష్టము కలిగినను మాట తప్పడు. അവൻ ഉടമ്പടി ചെയ്തു, അതിൽ നഷ്ടം വരുന്നു എങ്കിലും അവൻ ചെയ്ത ഉടമ്പടിയിൽ അവൻ തെറ്റിപ്പോകുന്നില്ല. మన ప్రభు ఎవరు అనుకున్నాం? మాట తప్పని వాడు, సత్య ప్రమాణము చేసేవాడు, పరిశుద్ధత ప్రమాణముగా ఎంచి చేసేవాడు అని మనం విన్నాం. നമ്മുടെ കർത്താവ് വാക്ക് മാറാത്തവനെന്ന് നാം അറിയുന്നു. വിശുദ്ധ ഉടമ്പടി ചെയ്യുന്നവനും സത്യമായ ഉടമ്പടി ചെയ്യുന്നവനും ജീവനോട് ഉടമ്പടി ചെയ്യുന്നവനുമായിരിക്കും നാം മനസ്സിലാക്കുന്നു. ఆయన ప్రమాణము నిత్యము జ్ఞాపకము చేసుకునేవాడని విన్నాం. കർത്താവ് ചെയ്ത ഉടമ്പടിയെ నిత్యമായും ഓർമ്മിപ്പിക്കുന്നവനെന്ന് നാം മനസ്സിലാക്കുന്നു. ఇప్పుడు ఆయన పిల్లలమైన మనము కూడా ప్రమాణము చేసినప్పుడు ఆ ప్రమాణం నష్టము కలిగినా కూడా మాట తప్పకూడదు. ഇപ്പോൾ അവന്റെ മക്കളായ നാം ചെയ്യുന്ന ഉടമ്പടി നമുക്ക് നഷ്ടം വന്നാലും ആ വാക്കുകളിൽ നാം തെറ്റിപ്പോകുവാൻ പാടില്ല. మనం ఎన్నో రకాల ప్రమాణాలు చేస్తుంటాం. നാം എത്രയോ വിധമായ ഉടമ്പടികൾ ചെയ്യുന്നു. ఆ ప్రమాణాలు మనకు తెలుసు, గుర్తే ఉన్నాయి, కానీ వాటిని మనము అనుసరించము. అది దేవుని పిల్లల లక్షణము కాదు. നാം എത്രയോ വിധമായ ഉടമ്പടി ചെയ്യുന്നു, അതിനെ നാം അറിയുന്നു, നാം എങ്കിലും ഒരിക്കലും അതിൽ നിന്ന് തെറ്റിപ്പോകുവാൻ പാടില്ല. ദൈവത്തിന്റെ മക്കളുടെ ലക്ഷണം അല്ല അത്. సేవలో కూడా సహకారులుగా ఉంటామని ప్రమాణం చేసిన వారు ఉన్నారు. ఇప్పుడు వారు సేవలో పాలివారు కారు, సొమ్ము విషయంలో కూడా పాలివారు కారు. ఇప్పుడు వారు ప్రమాణాన్ని ఏం చేసినట్టు? కలిగున్నట్ట, కాపాడుకున్నట్ట, లేక ప్రమాణము నుండి తొలగిపోయినట్ట? കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ കൂട്ടായി ഇരിക്കുമെന്ന് പറഞ്ഞ പ്രമാണം ചെയ്തിട്ടുണ്ട്. അതിന് സാമ്പത്തികമായി സഹായം ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുത്തവരുണ്ട്. ഇപ്പോൾ അത് ചെയ്യാത്തത് കൊണ്ട് അവരുടെ സ്ഥിതി എന്താണെന്ന് നാം ചിന്തിക്കേണ്ടതാകുന്നു. కనుక ప్రమాణము చేయగా నష్టము కలిగిన అసలు మాట అనేది తప్పిపోకూడదండి. നാം ഉടമ്പടി ചെയ്താൽ അതിൽ നമുക്ക് നഷ്ടം വന്നാലും പറഞ്ഞ വാക്കുകളിൽ നാം വിലകി പോകുവാൻ പാടില്ല. ఎప్పుడైనా ఒక మాట ఎవరికైనా ఇస్తే, మనుషులకి ఇచ్చిన మాట అయినా దేవునితో చెప్పిన మాట అయినా మనము ఎన్నడూ తప్పిపోకూడదు. എപ്പോൾ ഒരു വാക്ക് കൊടുക്കുന്നു, അപ്പോൾ മനുഷ്യനോട് പറഞ്ഞ വാക്കായാലും ശരി, കർത്താവിനോട് പറഞ്ഞ വാക്കായാലും ശരി, അതിൽ നാം തപ്പിപ്പോകുവാൻ പാടില്ല. ధనవంతుడై ఉండి మాట తప్పే కంటే దరిద్రుడై ఉండి మాట మీద నిలబడితే ఈ వీళ్ళిద్దరిలో ఎవడు గొప్పోడవుతాడు? ധനവാനായി ഇരുന്ന് കിട്ടുന്ന വാക്കുകളിൽ നാം തെറ്റിപ്പോയി
ദരിദ്രനായിരുന്ന നമ്മുടെ വാക്കുകളിൽ ഉറച്ചു നിന്നാൽ അതിൽ ഏത് നല്ലത്? చెప్పండి, ఎవరు గొప్పవాడు? జ్ఞానవంతుడైన రాజు కన్నా జ్ఞానము లేని చిన్నవాడే గొప్పవాడు అని చెప్పొచ్చు. ஞானமுள்ள ஒரு ராஜாவைக்கால் ஒரு ചെറിയ പയ്യൻ അവൻ നല്ലവൻ അല്ല ഉയർന്നവൻ എന്ന് നാം അവനെ കുറിച്ച് വായിക്കുന്നു. కనుక ప్రతి విషయాన్ని చాలా జాగ్రత్తగా మనం ఆలోచన చేసి ప్రభువుకు మనము మహిమ తెచ్చేటట్లుగా మన పనులు, మన ప్రయాణాలు, మన ప్రయత్నాలు ఉండాలి. അതുകൊണ്ട് ഈ ഓരോ കാര്യങ്ങളിലും കർത്താവിന് മഹത്വം കൊണ്ടുവരുന്നവരായി നാം തുടർന്ന് ഇരിക്കണം എന്ന് നാം അറിയുന്നു. మన బ్రతుకులో ఎప్పుడైనా మాట తప్పిపోతే, అంటే చేసిన ప్రమాణం గాని మీరితే, వారు దేవుని గుడారములో అతిథులుగా ఉండలేరు. നാം ചെയ്ത പ്രമാണങ്ങൾ തപ്പിപ്പോകാതെ ഇരുന്നാൽ കർത്താവിന്റെ കൂടാരത്തിൽ നിത്യമായി നാം വസിക്കും. మనము రేపు దేవుని గుడారములో అతిథులుగా ఉండాలి అని అంటే మనము ఏదైతే ప్రమాణము చేశామో ఆ ప్రమాణాన్ని మనము నిలువబెట్టుకునే వారంగా ఉండాలి. നാം കർത്താവിന്റെ കൂടാരത്തിൽ സദാകാലം ജീവിക്കണമെങ്കിൽ ഏതെല്ലാം ഉടമ്പടി നാം ചെയ്തിട്ടുണ്ടോ അതിൽ സ്ഥിരമായും നിലച്ചു നിൽക്കേണ്ട ആവശ്യമാകുന്നു. దేవుడేమన్నాడు? ఆయన ప్రమాణము చేసే మాట తప్పడు, ఆయన ప్రమాణము చేసిన వాడు నరుడు కాడు, ఆయన ప్రమాణము చేసిన వాడు అబద్ధం ఆడనేరడు, ఆయన ప్రమాణము చేస్తే అది నిత్యము జ్ఞాపకం పెట్టుకుంటాడని విన్నాం. നാം ചിന്തിച്ചു കർത്താവ് പ്രമാണം ചെയ്താൽ അത് സത്യമായും നിറവേറ്റും. കർത്താവ് ചെയ്ത പ്രമാണത്തെ മാറിപ്പോകുന്നവരല്ല, കർത്താവ് പറഞ്ഞത് അതുപോലെ അതാത് സമയങ്ങളിൽ ചെയ്തു തീർക്കുമെന്നുള്ള കാര്യം കർത്താവ് പറഞ്ഞു. ప్రియులారా, దేవుడు మన విషయములో ఆయన చేసిన ప్రమాణాలన్నీ సంపూర్ణంగా నెరవేర్చేవాడుగా ఉన్నాడు. കർത്താവ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം സമൃദ്ധിയായും നിറവേറ്റുന്നവനായിരിക്കുന്നു. ఈరోజు చాలా మంది ఎలక్షన్స్ టైం వచ్చేసరికి ఎన్ని ప్రమాణాలు, ఎన్ని వాగ్దానాలు కుమ్మరించేస్తా ఉంటారు. ഈ നാളുകളിൽ എത്രയോ വിധമായ ജനങ്ങൾ ഈ ഇലക്ഷൻ വരുമ്പോൾ അവരുടെ വാക്കുകൾ ഓരോ സമയങ്ങളിലും ഓരോ വാക്കുകൾ പറയുന്നത് നാം കാണുന്നു. ఇప్పుడు చేసిన ప్రమాణాలు, వాగ్దానాలు ఎలక్షన్స్ అయిపోయిన తర్వాత జరిగిస్తారా? పక్కన చెత్తకుప్పలో పడేసినట్టుగానే ఉంటది. അവർ പറഞ്ഞ വാക്കുകൾ അതുപോലെ ചെയ്യുന്നുവോ നോക്കിയാൽ ഇല്ല, അവർ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോകുന്നത് നാം കാണുന്നു. కనుక మనము అలాంటి ప్రమాణాలు కాదు చేయాల్సింది, దేవునితో ఖచ్చితమైన, నమ్మకమైన, నిక్కమమైన, నీతి కలిగిన ప్రమాణాలు మనం చేయాలి. അത് കർത്താവ് പറഞ്ഞ ആ പ്രമാണത്തെ നിത്യമായും നീതിയായും നീങ്ങിപ്പോകാത്തതുമായും ചെയ്യേണ്ട ആവശ്യമാകുന്നു. మనము మనకు అనుకూలంగా ప్రమాణం చేయకూడదండి. దేవునికి అనుకూలమైన ప్రమాణం చేసి రేపు ఆయన గుడారములో అతిథులుగా ఉండాలి. നാം നമുക്ക് അനുകൂലമായി പ്രമാണം ചെയ്യുവാൻ പാടില്ല. നാം ചെയ്ത പ്രമാണത്തിൽ സ്ഥിരമായി ഇരുന്ന് നാളെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്ന തക്കവണ്ണമുള്ള പ്രമാണം ചെയ്യേണ്ട ആവശ്യമാകുന്നു. మరొక విషయాన్ని మనం ఆలోచన చేసినప్పుడు, വേറൊരു കാര്യം നാം ചിന്തിക്കുമ്പോൾ, దేవాది దేవుడు మనలను దృష్టిస్తూ ఉన్నాడు. మనం ఎలా జీవిస్తున్నాం, ఎలా ప్రవర్తిస్తున్నాం, మన ప్రవర్తన అంతటి యందు ఆయన అధికారమునకు లోబడ్డమా లేదా, ఇవన్నీ ఆయన గుర్తించి రేపు లెక్క కట్టి జీతం ఇచ్చేవాడు. നാം എങ്ങനെ ജീവിക്കുന്നു, നമ്മുടെ ജീവിതത്തിന്റെ രീതികൾ എപ്രകാരം ഉണ്ടെന്നുള്ള കാര്യം കർത്താവ് ശരിയായി നോക്കി അതിനുള്ള പ്രതിഫലം നൽകുന്നവനായിരിക്കുന്നു. కనుక ప్రతివారు దేవునితో ఒక చక్కని ప్రమాణము చేసి కుడి ఎడమలకు చొట్టిల్లిపోకుండా నమ్మకమైన వారుగా ఉండాలని మిమ్మల్ని నేను ప్రేమతో కోరుతూ ఉన్నాను. അതുകൊണ്ട് നാം ഏവരും വിശ്വസ്തത ഉള്ളവരായി നമ്മുടെ പ്രമാണങ്ങളിൽ കാണപ്പെടുവാൻ നാം ജീവിക്കേണ്ടത് ആവശ്യമാകുന്നു. కనుక మన జీవితంలో ఎప్పుడు ఎలాగున ప్రమాణము చేశామో ఆ ప్రమాణాన్ని కడవరకు నిలబెట్టుకొని దేవునితో సహవాసం చేస్తూ దేవునిలో మనం ఎదిగే వారంగా ఉండాలి. അതുകൊണ്ട് നമ്മുടെ പ്രമാണങ്ങൾ കർത്താവിൽ ചെയ്യുവാനും കർത്താവോട് കൂടെ നമ്മുടെ പ്രമാണങ്ങൾ കാണപ്പെടുവാനും ആവശ്യമായ കാര്യമാണ്. ఆ విధంగా ప్రతి ఒక్కరూ సిద్ధపడి ఉండాలని. నష్టం కలిగిన మాట తప్పొద్దండి.
നാം നമ്മുടെ വാക്കുകളിൽ നഷ്ടം വന്നാലും നമ്മുടെ വാക്കുകൾ തെറ്റിപ്പോകുവാൻ പാടില്ല. ఎవడైనను మాట యందు తప్పని ఎడల అట్టివాడు లోపము లేని వాడై తన సర్వ శరీరమును స్వాధీనం అందుకొనగలిగిన శక్తి గలవాడన్నాడు. അവൻ വാക്ക് തെറ്റിപ്പോയാൽ തന്റെ ശരീരത്തെ സ്വാധീനിക്കുന്ന ഒരു മനുഷ്യനായി പോകുന്നു നാം കാണുന്നു. ఆ విధంగా మనల్ని మనము జాగ్రత్త చేసుకుని దేవుని నామానికి మహిమ ఆపాదిద్దాం. അത് ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരുക്കിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ప్రార్థన చేసుకుందాం. പ്രാർത്ഥിക്കാൻ. పరిశుద్ధుడవైన మా పరమ తండ్రి, పరమందు ఆసీనుడవైన మా దేవా, మీ ఘననామానికి స్తోత్రములు. പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ വിലയേറിയ നാമത്തിൽ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. మమ్మల్ని ఎంతో ఎక్కువగా ప్రేమించి విడువక ఎడబాయక కృప చూపించి దినదినము అనుదినము ఆదుకొని మేలు చేసే మా ప్రభువా, మీకు స్తోత్రములు. ഞങ്ങളെ കൈവിടാതെ കാത്തുകൊണ്ട് ഇതുവരയ്ക്കും അനുദിനമും നന്മകൾ നൽകി കാത്തുകൊണ്ടിരിക്കുന്ന ദൈവമേ, അങ്ങ് സ്തുതിക്കുന്നു. మా బ్రతుకులో మీరు చేసిన ఉపకారాలన్నింటినీ తలపోసుకొని మీ నామాన్ని హెచ్చిస్తుండగా మహిమ పొందుతారని వేడుకుంటున్నాం. നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കായും തലകളെ താഴ്ത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ടും అన్ని విషయాలలో మీకు రావలసిన ప్రభావ మహాత్యమును మీరు ఆపాదించుకొనమని వేడుకుంటూ എല്ലാ കാര്യങ്ങളിലും അങ്ങേക്ക് വരേണ്ട മഹത്വവും നന്മകളും കൊണ്ടുവരുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് మీరెన్నడూ ప్రమాణము చేస్తే మాట తప్పని వారు నాయన, మీ పోలికలోనికి మేము కూడా మార్చబడి మా ప్రమాణాలను మేము కాపాడుకొని స్థిరపరచుకొని మీకు మహిమకరంగా ఉండడానికి సిద్ధపరచమని కోరుచు. അങ്ങ് ചെയ്ത വാഗ്ദാനങ്ങൾ മാറാത്തതായി ഇരിക്കുന്നത് കൊണ്ട് അതിന്റെ നന്മകളും മാത്രമല്ല പ്രമാണങ്ങളും ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് ప్రమాణములోని పరిశుద్ధ పాఠాన్ని బట్టి మిమ్మల్ని స్తుతిస్తూ ഞങ്ങളുടെ ഉടമ്പടികളിൽ വിശുദ്ധത കാത്തുകൊള്ളണമെന്നുള്ള പഠിപ്പിച്ചതിനായ സ്തോത്രം ചെയ്യുന്നു. మా ప్రభు అయిన యేసు క్రీస్తు నామమున వేడుచూ ఉన్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവ് യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്നു. ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, ప్రమాణము యొక్క ప్రాముఖ్యత మనకు అర్థమైంది. ప్రమాణములోని పవిత్రమైన పాఠం మనకు అర్థమైందని నేను నమ్ముచు దేవుణ్ణి స్తుతిస్తూ ఉన్నాను. నా రికార్డింగ్ ఆఫ్ చేయండి.